പൊക്കവട റെഡി ആയിരിക്കുകയാണ്. അടിപൊളി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ്റ്റർ പീസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും റംസാൻ സ്പെഷ്യലായിട്ട് തന്നെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊക്കവടയാണ്. പൊക്കവട കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പഴംപൊരി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ സാധാരണ ഹോട്ടലുകളിൽ തട്ടുകടകളിലൊക്കെ ഉണ്ടാക്കുന്ന പഴംപൊരി, അതുപോലെ തന്നെ നമ്മൾ പൊക്കവട എങ്ങനെ ഉണ്ടാക്കുന്നു, ഹോട്ടലുകാർ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് നോക്കാൻ പോവുകയാണ് നമ്മളുള്ളത്. എമറാൾഡ് ഫുഡ് കോർട്ട് എന്ന് പറയുന്ന നമ്മുടെ സൈഫ് ഖാൻ്റെ ഷോപ്പിൽ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? കാണാത്തവർ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, പഴംപൊരി ഉണ്ടാക്കുന്ന കാണുക. അപ്പോൾ റംസാൻ സ്പെഷ്യൽ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസ്റ്റർ പീസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്തിടുക. അപ്പോൾ ഇനി നേരെ നമ്മൾ അവിടേക്ക് ചെന്ന് നോക്കാം. നമ്മുടെ അബ്ദുറഹ്മാൻക്ക് അതുപോലെ തന്നെ സൈഫൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊക്കവടയാണ്. നമ്മുടെ അബ്ദുറഹ്മാൻക്കായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടില്ല, കടുങ്ങല്ലൂർ, അതായത് നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ അരീകോട് തന്നെയാണ്, അതായത് കടുങ്ങല്ലൂർ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാൻ പോവുകയാണ്. ഇത് ആദ്യം തന്നെ ചേർക്കാൻ പോകുന്നത് ഉള്ളിയാണ്. ഉള്ളി, വലിയുള്ളി എത്ര, ഏകദേശം 3 കിലോ ഉണ്ടാവും. 3 കിലോ വലിയുള്ളി നന്നായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര ഉണ്ടാവും പച്ചമുളക്? 200 ഗ്രാം. ഒരു 200 ഗ്രാം പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മള് വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ കുറച്ച് നേരത്തെ തന്നെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ വരുന്നത് അറിഞ്ഞിട്ട്. അതിനുശേഷം നമ്മൾ ഇഞ്ചി പേസ്റ്റ്, ഓക്കെ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ലോണം ഇട്ട് കൊടുക്കുക അല്ലേ, നമ്മൾ പഴംപൊരിക്ക് ഇട്ട പോലെ അല്ല. ഓക്കെ, നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സത്യം പറഞ്ഞ നോമ്പ് മുറിയോ, അതിനുള്ള സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ എത്ര കാലായി? 35 വർഷത്തെ എക്സ്പീരിയൻസ് ഇവിടെ നാട്ടിലതോ പുറത്തുനിന്ന്? പുറത്ത് നാട്ടിലും ഗൾഫ് പോയി. അടുത്തതായിട്ട് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും പൊതിനയും കൂടി അരിഞ്ഞു വെച്ചത് അല്ലേ. ഓക്കെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം രണ്ടാമത് ഈ രണ്ട് ഇലകളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തു. ഇനി നമുക്കൊരു കളറിനും അതുപോലെ തന്നെ ചെറിയൊരു എരിവിനും വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി 2-3 സ്പൂൺ, ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ചിക്കൻ മസാല കേട്ടോ. കൂടുതലൊന്നും വേണ്ട അല്ലേ, കുറച്ച്, 100 ഗ്രാം, ഒരു 100 ഗ്രാം ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളൊരു 3 തവണയായിട്ടാണ് മിക്സ് ചെയ്ത്. ആദ്യം നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതിനുശേഷം എന്താ മല്ലിച്ചപ്പും പൊതിനി അങ്ങനെ മിക്സ് ചെയ്തു. പിന്നെ നമ്മളിപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്നാമതൊന്ന് മിക്സ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നത് ഈ മിക്സിങ് തന്നെയാണ് ഇതിൻ്റെ ഇതുകൊണ്ട് എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും എത്തിക്കാം. നമ്മളൊക്കെ നോർമലും എല്ലാം മിക്സ് ചെയ്യുള്ളൂ. അതെ, അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. 2 കിലോ മൈദയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അരിപ്പൊടി, ഒരു 1/2 കിലോ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക, അതായത് പത്തിരിപ്പൊടി. അപ്പോൾ അടുത്തതായിട്ട് ഇനി കടലപ്പൊടി, അത് എത്ര വേണ്ടി വരും? ഏകദേശം 1/2 കിലോ കടലപ്പൊടി ഇട്ട് കൊടുക്കുക. കടലമാവ്, കടലപ്പൊടി എന്നൊക്കെ പറയുന്ന ഈ സംഭവം 1/2 കിലോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ഇതിലെ മെയിൻ സംഭവം, അതായത് മൈദയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വരുന്നത് കടലപ്പൊടിയാട്ടോ ഇതിലേക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം, കൂടുതലൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളിതിലേക്ക് കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ടത്. അതിൽ കളറും ഉണ്ടാവും, ഇതുപോലെ കുറച്ച് എരിവ് ഉണ്ടാവും. എരിവിന് നന്നായിട്ട് പച്ചമുളക് തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ബേക്കിംഗ് സോഡ, ഓക്കെ, ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം കുറച്ചിട്ട് കൊടുക്കട്ടെ. അതായത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്നും കൂടി മിക്സ് ചെയ്യുക അല്ലേ. അപ്പോൾ ഓക്കെ, അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏകദേശം എത്ര ടൈം വെക്കേണ്ടി വരും? അപ്പോൾ ഇനി ഒരു 1/2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. 1/2 മണിക്കൂർ റെസ്റ്റിന് വേണ്ടിട്ട് വെക്കുക. അതിനുശേഷം എണ്ണയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൊക്കവട റെഡി. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പൊക്കവട അതിനുള്ള മാവ് റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ 1/2 മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. 1/2 മണിക്കൂർ വെയിറ്റ് ചെയ്തു. ജസ്റ്റ് ചെറിയൊരു മാറ്റങ്ങളൊക്കെ അല്ലേ കണ്ടിട്ട്. അപ്പോൾ 1/2 മണിക്കൂർ ആയതിനു ശേഷം നമുക്ക് ഇനി എണ്ണ ചൂടാക്കണം. അതിനുശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓക്കെ, നമ്മുടെ എണ്ണ ചൂടായി. അതിലേക്ക് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. കറക്റ്റ് അളവാകും ഓരോന്നും, കറക്റ്റ് അളവായിരിക്കും. ചെറിയതൊക്കെ മാറ്റം ഉണ്ടാവും, ഏകദേശം കറക്റ്റ് ആക്കും, ചെറിയതൊക്കെ മാറ്റം ഉണ്ടാവും.
ചെറുതും വലുതും ഒരു ടീസ്പൂൺ അല്ലേ? അങ്ങനെ പക്കവട പല ഐറ്റംസിലെല്ലാം ഉണ്ടാവും, ചെറുതും ഒന്ന് വലുതും. അങ്ങനെ നമ്മുടെ എത്ര വലുപ്പമുള്ള ചട്ടിയാണോ ആ ചട്ടി ഫുള്ളാണ് ഫില്ല് ചെയ്യുക. നല്ല ശ്രദ്ധിക്കണം കേട്ടോ, കയ്യന്മക്ക് തെറിക്കണം. എനിക്ക് തെറിക്കുണ്ടോ? ഇതിൻ്റെയും ആ ഒരു തിക്നെസ് നോക്കാം കേട്ടോ, അതായത് നല്ല ടൈറ്റ് ആണ്, കുറച്ചൊക്കെ ടൈറ്റ് ആയിട്ട് നമുക്ക്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ക്വാണ്ടിറ്റിന്റെ തേക്കാരം കൂടുതലായിട്ട് ഉണ്ടാക്കുമ്പോ ടേസ്റ്റ് കൂടും ഫുഡ്. സേരുകളൊക്കെ എല്ലാം ചേർക്കും, വീട്ടിലാവുമ്പോ എല്ലാം ചേർക്കൂല. അവസാനത്തെ വാക്ക് അതാണ്, കൈപ്പുണ്യം തന്നെ, വേറെ ഒന്നും പറയാനില്ല. കാരണം അതാ നമ്മൾ പറഞ്ഞില്ലേ ഇത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ്. അതാണ് സൈഫു, ഇതിനെ മുതലാളോട് ചോദിക്കണം, ഇപ്പൊ ഓയിലൊക്കെ നല്ല വില കൂടിയിട്ടുണ്ടല്ലോ, അങ്ങനെ ഒക്കുന്നുണ്ടോ? ഇപ്പം പ്രയാസമാണ്, കഴിഞ്ഞ വർഷത്താണ്ട് ഇരട്ടിയാണ് ഓയിലിന്റെ ഒക്കെ വില. പിന്നെ സാമ്പത്തികം നോക്കിയിട്ടല്ല, ഒരു സർവീസ് ആ ഒരു രൂപത്തിലാണ് ഇത് നമ്മൾ നോക്കി കാണുന്നത്. ചെറിയൊരു കൂലി, നല്ലൊരു സർവീസ്. അല്ലല്ല, പുതിയ ഓയിൽ, ഏറ്റവും നല്ല ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല പിന്നെ ഏറ്റവും നല്ല വിലയുള്ള ഓയിലാണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി വിലയാണ്, ഡബിളായിട്ടുണ്ട്. അപ്പൊ അതായത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്, കാക്ക എവിടെയൊക്കെയാണോ ഗ്യാപ്പുള്ള അവിടെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം എന്താ നല്ലൊരു നല്ല ഫ്ലെയിമിലാണ് വെക്കുന്നത്. ഗ്യാസ് ഇടുമ്പോൾ സ്ലോ ആയിട്ട്, പിന്നെ അതായത് നമ്മൾ ഇത് ഇടുന്ന സമയത്ത് കുറച്ച് എന്താ ഇതാക്കി വെക്കും, സിമ്മിലിടും, പിന്നെ നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റും. അപ്പോൾ ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ താഴെ ഭാഗത്തുള്ള ഏകദേശം കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക അല്ലേ, അവസാന നിമിഷത്തിൽ അല്ലേ. അതോടുകൂടി തന്നെ അപ്പം തന്നെ കോരണമാവും. ഓക്കെ, കോരി എടുക്കാവുന്നതാണ്. റെഡി ഗൈസ്, സംഭവം അതാ ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊക്കവട റെഡി ആയിരിക്കുകയാണ്. അടിപൊളി, ഇതിൽ കളർ കൂടും ചേർത്തൊക്കെയാണെങ്കിൽ റെഡ് കളറായിരുന്നു അല്ലേ? കളറ് ആളുകൾക്ക് ഇഷ്ടമല്ല, ജനങ്ങൾക്ക് വരുമ്പോൾ കളർ ചോദിക്കാറുണ്ട്. പക്ഷേ കളർ ഇല്ലാതാവുമ്പോൾ, നോമ്പിനാവുമ്പോൾ കളർ ഉപയോഗിക്കുന്നത് മോശമാണ്. അതിൻ്റെ പേരിൽ നമ്മൾ കടലപ്പൊടി കാശ്മീരി ചില്ലി ഇട്ട്. കാശ്മീരി ചില്ലി ഇട്ടാൽ തന്നെ അത്യാവശ്യം കളർ ഉണ്ടാവും, അതുകൊണ്ടാണ് ഈ ഒരു കളർ വരാൻ കാരണം. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്, പൊക്കവട റെഡി ആയിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ പൊക്കവട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ഹോട്ടലുകൾ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ നിന്ന് സഹകരിച്ചത് അബ്ദുറഹ്മാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈഫ് ഖാൻ്റെ എമറാൾഡ് എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്നാണ് നമ്മളിത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ പൊക്കവടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും നമ്മുടെ ബ്രോയും കൂടി കൂടിയിട്ടിത് ഫുള്ള് സെയിൽ ചെയ്യും. അതെന്താ പേര് പറഞ്ഞു? മുഹമ്മദ് റസീൽ. മുഹമ്മദ് റസീൽ, ഓക്കെ, ഞങ്ങളത് സെയിൽ ചെയ്യാൻ പോകും. പൊക്കവട ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിഭവങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുന്ന താല്പര്യമുണ്ട്. അതിപ്പോൾ ഇനി എത്ര പണക്കാരായാലും പാവപ്പെട്ടാലും ശരി, നമ്മൾ വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണെങ്കിൽ അത് പരിചയപ്പെടുത്തിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ പീസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളിതിന് മുമ്പ് ഉണ്ടാക്കിയ പഴംപൊരി വീഡിയോ കാണാത്തവർ, അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ എന്താ വെച്ചാൽ ഇവിടെ അടുത്തൊരു കിടിലം വീഡിയോ ഉണ്ട്, പേര് പറയുന്നില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് കൊണ്ടു കാണാം.